ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. കാണാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാചാര്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഭക്തിയോഗം കഴിഞ്ഞു. ഓക്കെ, ഭക്തിയോഗത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? അതിന് നവവിധ ഭക്തി പഠിച്ചു അല്ലെ? എങ്ങനെയാണ് ഭഗവാന് ഭക്തി ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചു. അതെങ്ങനെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. നല്ലതാണ് നവവിധ ഭക്തി. അപ്പൊ എങ്ങനെയാണ് ഭഗവാനിലേക്ക്? 10ാമത്തെ അധ്യായത്തിലെ ഭഗവാൻ എന്താണ്? സംബന്ധ അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ധീമത്വ ഭജന്തേമാം ഉദാഭാവ സമന്വിതാഹ എന്ന് പറഞ്ഞു. എന്താ അത് പറയുന്നത്? ഭഗവാനും നമ്മളും എല്ലാം, ഈ ഭൗതിക ലോകവും ആത്മീയ ലോകവും എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് വരുന്നത്. എല്ലാത്തിനെയും നിലനിർത്തുന്നതും അതിന് നാശം വരുത്തുന്നതും എല്ലാം ഞാൻ തന്നെയാണ് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? നമ്മളുടെ ബന്ധം എന്താണ് ഭഗവാനുമായിട്ടുള്ളത്? നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അതിനുശേഷം എന്താ പറഞ്ഞു തന്നത്? എന്താണ്? ഭഗവാനെ കുറിച്ച് ഒരു ഭക്തസംഘത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ചും എന്താണ് ഭഗവാന്റെ അവതാര രഹസ്യങ്ങളെ കുറിച്ചും ഭഗവാൻ ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്ത് അതില് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് യഥാർത്ഥ ഭക്തന്മാര്. അപ്പൊ ആ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾക്കാർക്ക് ഭഗവാൻ എന്ത് തരും? ദദാമി ബുദ്ധിയോഗം തം യേഷാം സതത മുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ എന്നുള്ളതാണ് 3ാമത്തെ ശ്ലോകം വന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാൻ ആ ബുദ്ധി കൊടുക്കും. എന്തിനുള്ളത്? ഭഗവാനെ അറിയാനായിട്ടുള്ള ബുദ്ധി കൊടുക്കും എന്ന് പറഞ്ഞു. പിന്നെ തേഷാം ഏവാനുകമ്പാർത്ഥം ജ്ഞാനദീപേന ഭാസ്വത. അതിലെന്താ പറഞ്ഞ ഭഗവാൻ? ആ പരമ കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ അവരോടുള്ള കാരുണ്യം കൊണ്ട് എന്ത് ചെയ്യും? അവരുടെ ഉള്ളിലത്തെ അജ്ഞാനത്തെ എല്ലാം നീക്കി യഥാർത്ഥ അറിവ് കൊടുക്കും. അപ്പൊ എന്താണ് നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾക്ക് ശരിക്കും വേണ്ടത് എന്താണ്? ഈ ജനന മരണ വാർദ്ധക്യ രോഗങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തി വേണം അല്ലെ? അത് എങ്ങനെ സാധിക്കും എന്നുള്ളതിനുള്ളത് ആ അറിവ്, ആ ജ്ഞാനം ഭഗവാൻ കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് ഭക്തിയോഗത്തിൽ. അപ്പോ അത് എങ്ങനെ സാധിക്കണം? എങ്ങനെയാണ് നമ്മൾക്ക് പറഞ്ഞത്? ഭഗവാൻ എന്ത് പറഞ്ഞു? പത്രം പുഷ്പം ഫലം തോയം. അതിനെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ എന്താണ്? പത്രം പുഷ്പം ഫലം തോയം. അപ്പൊ ഏതെങ്കിലും ഒന്ന് ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിക്കണം. പ്രസാദമായിട്ട് നമ്മൾ എന്താണ്? ഭഗവാന് വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് ഭഗവാന് വേണ്ടി പ്രസാദമായിട്ട് സമർപ്പിച്ചിട്ട് ആ പ്രസാദം കഴിക്കണം. ഇതാണ് അതായത് ബുദ്ധിയോഗമാണ് ഏറ്റവും ഉത്തമം.
അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്ത് പറഞ്ഞു? ആ ഒരു ഭക്തിലത ബീജം ഒരു ഭക്തിലത നമ്മളുടെ ഉള്ളില് വരും. അതിന്റെ ആ ബീജം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നനയ്ക്കുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ അത് നനച്ച് അതിനെ വളർത്തിയെടുക്കണം. ആ ഒരു വിത്ത് നമ്മുടെ ഉള്ളിൽ മുളച്ചു കഴിഞ്ഞു അല്ലെ, അതിനെ വളർത്തി വലുതാക്കണം. അതുപോലെ തന്നെ എന്ത് വേണം? വീഡ്സ് ഒന്നും വരാണ്ട്, അതായത് മറ്റുള്ള സാധനങ്ങളൊന്നും വന്ന് അതിനെ ഉപദ്രവിക്കാതെ അതിനെ പ്രൊട്ടക്ട് ചെയ്യണം നമ്മള്. അപ്പൊ അതെങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്യുക? അത് ശുദ്ധ ഭക്ത സംഘത്തിൽ കൂടി എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ നാമോച്ചാരണങ്ങളിൽ കൂടി ഭഗവത്ഗീത, ഭാഗവതം മുതലായവ പഠിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് എപ്പോഴും ആ സംഘത്തിൽ ഇരുന്നു കഴിഞ്ഞാൽ എന്ത് വരില്ല? നമ്മൾ വേണ്ടാത്ത ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരില്ല. അനാവശ്യമായിട്ടുള്ള ചിന്തകളോ ഭൗതിക ആഗ്രഹങ്ങളോ ഒന്നും നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ വരില്ല. നമ്മൾക്ക് ഭൗതിക വിരക്തി വരും. അപ്പൊ എന്താ പറയുന്നത്? ഒരിക്കലും നമ്മളുടെ മനസ്സിനെ പൂർണ്ണമായും നിർത്താനായിട്ട് സാധിക്കില്ല. ഒന്നും സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ മാറ്റാനായിട്ട് സാധിക്കുക? ഒരു ചീത്ത ചിന്ത എപ്പോഴും നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് കൊണ്ടുവരണം? ഒരു നല്ല ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. ഒരു നല്ല ചിന്തയോടുകൂടി മാത്രമാണ് ആ ചീത്ത ചിന്തയെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റാനായിട്ട് കഴിയുള്ളൂ. അതിനുള്ള മാർഗങ്ങളാണ് ഏറ്റവും എളുപ്പത്തിലുള്ളത്. അപ്പൊ ഈ ഭക്തിയോഗം എന്ന് പറയുന്നതാണ് എന്താണ്? ഒരു ലിഫ്റ്റിൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുന്ന മാതിരിയാണ്. സ്റ്റെപ്പ് കയറുന്നതിന് പകരം ഏറ്റവും ഷോർട്ട് കട്ട് മെത്തേഡാണ്. അത് ഒരു ജീവിതം കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ കഴിഞ്ഞ അധ്യായങ്ങൾ എന്ന് പറഞ്ഞു, മന്മനാഭാവം മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. എപ്പോഴും എന്നെ കുറിച്ച് 4 തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഏറ്റവും ആദ്യത്തെ കാര്യം എന്താ പറഞ്ഞത്? പൂർണ്ണമായും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനെ ഉള്ളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ മെത്തേഡ് പറഞ്ഞത് അല്ലെ. പൂർണ്ണ ശരണാഗതി ആണ്. അത് എളുപ്പമല്ല, ഗോപികമാർക്കൊക്കെ പറ്റുന്നതാണ്. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. അവരെ എന്നിലാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. എന്നാൽ അതിന് സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? സാധനാഭക്തി ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. ഇനി അതെങ്ങനെയാണ്? അതാണ് നമ്മളിപ്പോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞത്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാന് പ്രസാദം വെക്കുക, ഭക്തരുടെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അതിനും സാധിക്കുന്നില്ലെങ്കിൽ എന്താ പറഞ്ഞത്? ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, അതൊരു ഡൊണേഷൻ കൊടുക്കണം, അതൊക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലെ. അങ്ങനെയും ഭക്തിയുടെ സേവനങ്ങളും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പരോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഭഗവാനെ കണക്ട് ചെയ്യാണ്ട്. അതായത് നമ്മൾക്ക് ഇച്ഛയില്ലാണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ള ഇതാണ് പറഞ്ഞത്. അതിനും സാധിക്കുന്നില്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ മാർഗമായിട്ട് എന്താ പറഞ്ഞത്? ജ്ഞാനാർജനം ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞു തന്നത് അല്ലെ. അതുപോലെ തന്നെ എല്ലാം ഓരോ അവസാനം എന്താ പറഞ്ഞത്? ഭഗവാൻ ഈ അഷ്ടകത്തിൽ എന്ത് പറഞ്ഞു? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ ആരൊക്കെയാണെന്നാണ് പറഞ്ഞത് അല്ലെ. അതിൽ എന്താ പറഞ്ഞത്? ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന എല്ലാവരും, അതായത് എല്ലാത്തിനെയും തുല്യമായിട്ട് കാണണം. സുഖമായാലും ദുഃഖമായാലും. അതുപോലെ എല്ലാം ഭഗവാന് വേണ്ടിയിട്ടുള്ളതാവുമ്പോ ഭൗതിക ഇച്ഛ ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകളൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇനി അടുത്ത അധ്യായത്തില് ഇനി നമ്മൾ ജ്ഞാനയോഗം തുടങ്ങുകയാണ്. ഭക്തിയോഗം കഴിഞ്ഞിട്ട് ജ്ഞാനയോഗത്തിൽ എന്താ പറയുന്നത്? ശ്രീ രാധാഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ഇനി ഈ അധ്യായങ്ങൾ തൊട്ട് നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഓവറായിട്ട് എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ ബുക്കിൽ നോക്കി തന്നെ പഠിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏറ്റവും ആദ്യം 2 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതത്യോവേത്തി ത്രം പാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ആദ്യത്തെ ഇതല്ലേ അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് പ്രകൃതി, എന്താണ് പുരുഷൻ, എന്താണ് ക്ഷേത്രം? അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് ഭവിക്കുന്നവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞു അല്ലെ. നമ്മൾ എന്ത് പറഞ്ഞു? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്, ഭൗതിക പ്രകൃതിയുണ്ട്, 3 പ്രകൃതി ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചു. എന്നിട്ട് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, എനിക്ക് അതിനെയൊക്കെ കുറച്ച് ഡീപ്പായിട്ട് അറിയണമെന്നുണ്ട്. ശരിക്കും എന്താണ് തമ്മിലുള്ള ബന്ധങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് പ്രകൃതി എന്ന് പറഞ്ഞ എന്താണ്? പുരുഷൻ എന്ന് പറഞ്ഞ എന്താണ്? ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിൽ ഭവിക്കുന്നത്, ഇവയെ കുറിച്ച് എല്ലാം അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ് അർജുനൻ. അപ്പോ പരമദിവ്യോത പുരുഷൻ എന്താണ് പറയുന്നത്? കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ
ഈ പുറത്തുള്ള ആ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കൂടിയിട്ടുണ്ടല്ലോ, ആ ശരീരത്തിനാണ് എന്ന് പറയുന്നത് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവൻ, ആ ക്ഷേത്രത്തിനെ അറിയുന്ന ആൾ ആരാണ്? നമ്മൾക്കാണ്. ഇപ്പൊ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അവരവരെ പറ്റിയിട്ട് അറിയാം, അല്ലെ? മറ്റുള്ളവരെ കുറിച്ച് അറിയില്ല. അവർ മറ്റുള്ളവരെ എന്ത് ചിന്തിക്കുന്നു, അവരെ എന്തായിരിക്കും അടുത്ത ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് അവര് പ്രതികരിക്കുക എന്നുള്ളതൊന്നും നമ്മൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏകദേശം നമ്മളുടെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ആൾക്കാരാണെങ്കിൽ ഏകദേശം നമ്മൾക്കറിയാം ചില കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടാവില്ല, ചില കാര്യങ്ങൾ അവർക്ക് ഇഷ്ടാവും എന്നുള്ളതൊക്കെ ഒരു അസംഷൻ, നമ്മൾ പ്രാക്ടീസ് കൊണ്ട് നമ്മൾക്ക് മനസ്സിലാവും എന്നുള്ളതല്ലാണ്ട് അവരുടെ ഉള്ളിൽ എന്താണ് അവര് ആലോചിക്കുന്നത്, അവരുടെ മനസ്സിൽ നമ്മളെ കുറിച്ച് എന്താണ് ധാരണ, ഇതൊന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ല, അല്ലെ? മുമ്പിലിരിക്കുന്ന ആൾക്കാരുടെ അവർ മുഖഭാവത്തിൽ എന്താണെന്നുള്ളതിനനുസരിച്ച് ഓക്കെ അവർ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അവർക്ക് ദേഷ്യമാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളത് ഒരാൾക്ക് പോലും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? പക്ഷെ നമ്മൾക്ക് നമ്മളുടെ ഉള്ളിൽ വരുന്ന ഇത് എന്തൊക്കെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ജീവാത്മാവിനാണ് നമ്മളുടെ ഉള്ളിലുള്ള നമ്മൾ എന്ന് പറയുന്ന ആ ജീവാത്മാവിന് നമ്മളുടെ ശരീരത്തെക്കുറിച്ചും നമ്മളുടെ എന്താണ് സൂക്ഷ്മ ശരീര മനസ്സിനെ കുറിച്ചും എല്ലാം അറിയാം. ആ ആളെയാണ് ഇപ്പോൾ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? പക്ഷെ മേലെയുള്ള ശരീരത്തിന് എന്ത് പറയും? ക്ഷേത്രം എന്ന് പറയും. ആ ക്ഷേത്രത്തെ അറിയുന്ന ജീവാത്മാവിന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 3. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്യ, അപ്പൊ എന്താ പറയുന്നത്? സർവ്വ ശരീരങ്ങളിലും കൂടി. ഇനി നമ്മൾക്ക് പറഞ്ഞു നമ്മൾക്കൊരു ശരീരമുണ്ട്, ആ ശരീരത്തിനെ കുറിച്ച് നമ്മൾക്ക് അറിവുണ്ട്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്, അറിവുള്ള ആളാണ് ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്ന ആൾ ക്ഷേത്രജ്ഞൻ. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ശരീരത്തിന് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാനുള്ള സ്ഥലമാണ് ക്ഷേത്രം, അല്ലെ? നമ്മുടെ അമ്പലം എന്നുള്ളതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുളിച്ച് ശുദ്ധിയായി ആ ഒരു ഭക്തിഭാവത്തോട് കൂടിയിട്ട് പോയിട്ടാണ് ഭഗവാനെ നമ്മൾ അമ്പലത്തിൽ പോവുക, അല്ലെ? നമ്മൾ പോയി തൊഴുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മളുടെ ശരീരവും ഒരു ക്ഷേത്രമാണ്. എന്താ കാരണം? എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ആരുടെ രൂപത്തിലുണ്ട്? പരമാത്മാ രൂപത്തിലുണ്ട്. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്ഷേത്രമാണ്. അപ്പൊ ആ ഒരു ക്ഷേത്രം എന്നുള്ള രീതിയിലാണ് ശരിക്കും ആ ഭക്തിയോട് കൂടി ബഹുമാനത്തോട് കൂടിയിട്ട് വേണം നമ്മൾ നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ എന്നുള്ളത് ആലോചിക്കുക. ഉള്ളിലുള്ളത് ഭഗവാനാണ്. ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടോ? ഇല്ല, അല്ലെ? എപ്പോഴും എന്താണ്? ഏറ്റവും ശുദ്ധമായ രീതിയിലാണ്. അതുപോലെ നമ്മള് ഒരു അതിന് മുമ്പ് ഉപയോഗിച്ച ഡ്രസ്സ് ആണെങ്കിലും കൂടി നമ്മൾ ഉപയോഗിക്കില്ല, കഴുകി വൃത്തിയാക്കി വെച്ച ഡ്രസ്സുകളൊക്കെ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുള്ളൂ. അതുപോലെ കുളിക്കാതെ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറില്ല, അല്ലെ? അതുപോലെ അത്രയും ശുദ്ധി നമ്മൾ നോക്കും. അപ്പോൾ നമ്മളും എപ്പോഴും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ ക്ഷേത്രം മാത്രമല്ല, നമ്മളുടെ ഉള്ളിലും ഓരോരുത്തരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ ഈ ശരീരത്തെയും അതുപോലെ നമ്മൾ ശുദ്ധമായിട്ട് വെക്കേണ്ടതാണ് എന്നുള്ളതും കൂടി നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇപ്പൊ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, അല്ലെ? അപ്പൊ ആ പരമാത്മാവിനെ എല്ലാ ശരീരത്തിനെ കുറിച്ചും അറിയാം, അല്ലെ? ശരിക്കും നമ്മളുടെ ഓരോ ശരീരത്തിനെ കുറിച്ചും. അപ്പൊ നമ്മളുടെ ഉള്ളില് ഇരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാന് നമ്മളുടെ മാത്രല്ല, മുമ്പിലിരിക്കുന്ന ഒരാൾ എന്താ ആലോചിക്കണമെന്ന് അറിയും. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള ഓരോ ജീവാത്മാവും എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ആ ഭഗവാൻ അറിയും. അതുകൊണ്ട് ആ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാന് എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചുമുള്ള അറിവുണ്ട്, സർവജ്ഞനാണ്. അപ്പൊ അവരെയും എന്താണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയും. അപ്പൊ രണ്ട് ക്ഷേത്രജ്ഞനാണ്. നമ്മളുടെ ശരീരത്തെക്കുറിച്ച് അറിയുന്ന നമ്മളുടെ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചും അറിയുന്ന ആ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ രണ്ട് ക്ഷേത്രജ്ഞന്മാരാണുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഈ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ടിനെ കുറിച്ചിട്ടും അറിയുക. ഇപ്പൊ നമ്മുടെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഒക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ജീവാത്മാവ് എന്നുള്ളത് പറഞ്ഞത് എവിടെ നിന്നാണ് വന്നത്? അതുപോലെ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എങ്ങനെ വന്നു നമ്മുടെ ഉള്ളില്? ഇതൊക്കെ ഇതിനെ കുറിച്ചൊക്കെ അറിയുക, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് കേട്ടോ. ശ്ലോകം 4. തക്ഷേത്രം യച്ഛയാദൃച്ഛ യദ്വികാരി യദശ്ചയത് സചായോ യത് പ്രഭാവശ്ച തത് സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം,
കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. പിന്നെ ഭഗവാൻ പറയുകയാണ്, ഇനി ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ നിനക്ക് വിസ്തരിച്ച് പറഞ്ഞു തരാം. ആരാണ് എന്താണ് ക്ഷേത്രം? ആ ക്ഷേത്രം 2 തരത്തിലുള്ള ക്ഷേത്രജ്ഞന്മാരിപ്പോ നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ ഭൗതിക പ്രവൃത്തിയുണ്ട്. ഇപ്പൊ ഒരു ക്ഷേത്രമല്ല ഉള്ളത്. ഇപ്പൊ ഓരോ മക്കളുടെ ശരീരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ മൊത്തത്തിലുള്ള ഈ പരമാത്മാവിനെ സംബന്ധിച്ചിടത്തോളം പരമാത്മാവ് ക്ഷേത്രജ്ഞനാണ്, എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളതാണ്. ആ പരമാത്മാവിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ജീവഗണങ്ങളും ആ പരമാത്മാവിന്റെ ക്ഷേത്രമാണ് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് ഈ മൊത്തം ഭൗതിക പ്രകൃതിയെ നമ്മൾക്ക് എന്ത് പറയാം? ക്ഷേത്രമായിട്ട് പറയും. ആരെ? പരമാത്മാവിന്റെ ക്ഷേത്രമായിട്ട് പറയാം. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അറിവിനെ ആണ് നമ്മൾ എന്ത് പറയുന്നത്? ഇതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അത് ഞാനെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ നിനക്ക് സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തരാം എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. ശ്ലോകം 5. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈഃ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷിചരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മളുടെ വൈദിക ഗ്രന്ഥങ്ങളില്, അതായത് വേദങ്ങളിലാവട്ടെ പുരാണങ്ങളിലാവട്ടെ, ഇപ്പൊ ഭാഗവതം ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ മഹാഭാരതമൊക്കെ നമ്മൾ അറിയാം അല്ലെ. അപ്പൊ അങ്ങനത്തെ വൈദിക ഗ്രന്ഥങ്ങളില് ഭഗവാനെ കുറിച്ച് ജ്ഞാതാവ് എന്ന് പറയുന്നത് ആരാണ്? എല്ലാം അറിയുന്നവനാണ്. ജ്ഞാനമുള്ള ആള് ജ്ഞാതാവ്. അപ്പൊ എല്ലാത്തിനെ കുറിച്ചുള്ള അറിവുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള വിവരം എല്ലാ വൈദിക കൃതികളിലും കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? വേദത്തിന്റെ സാരമായിട്ട് വരുന്നതാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ വേദാന്ത സൂത്രങ്ങളില് എങ്ങനെയാണ് ഭഗവാൻ വന്നത്, എങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടി നടത്തിയത്, എങ്ങനെയാണ് ജീവജാലങ്ങളൊക്കെ ഈ ഭൗതിക പ്രകൃതി എങ്ങനെ ഉണ്ടായി, ഈ ഭൗതിക പ്രകൃതി അവരെങ്ങനെ വന്നു, ഇതെല്ലാം കാര്യകാരണ സഹിതം അതില് വിസ്തരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശ്ലോകം 6. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണീദശൈകം ച പഞ്ചേന്ദ്രിയ ഗോചരഃ. ശ്ലോകം 7. ഇച്ഛാദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മളുടെ ശരീരം ഉണ്ടായിട്ടുള്ളത്? എങ്ങനെയാണ് നമ്മളുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്? പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ നമ്മളുടെ ശരീരം. അപ്പൊ ആ പഞ്ചഭൂതങ്ങളാണ് ഏറ്റവും ആദ്യം പറയുന്നത്. 5 അത് ഏതൊക്കെയാണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ പറയൂ. പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി. അഗ്നി, ജലം, അഗ്നി, വായു, ആകാശം. ഇത് 5 എണ്ണാണ് അല്ലെ 5 മഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ 5 മഹാഭൂതങ്ങൾ കൊണ്ടാണ് എല്ലാ ജീവിഗണങ്ങളുടെയും, നമ്മുടെ ഈ ഭൂലോകത്തുള്ള എല്ലാ ജീവിഗണങ്ങളുടെയും ശരീരം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഈ 5 മഹാഭൂതങ്ങൾ കൊണ്ടാണ്. അപ്പൊ അത് മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് ശരീരമാവോ? നമ്മൾക്ക് അതിന്റെ കൂടെ നമ്മൾക്കൊരു സൂക്ഷ്മ ശരീരം ഉണ്ട് അല്ലെ, നമ്മളുടെ മനസ്സുണ്ട്. മനസ്സിൽ കൂടിയാണ് നമ്മളെല്ലാം അറിയുന്നത്, മനസ്സിലാക്കുന്നത് അല്ലെ. അപ്പൊ ആ മനസ്സുണ്ട്. പിന്നെന്താണ്? ബുദ്ധി ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾക്ക് അറിയാം. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഇമോഷണൽ ആണ്, നമ്മുടെ വികാരങ്ങൾ വരുന്നതാണ്. അതായത് ഇന്ദ്രിയങ്ങളിൽ കൂടെ എന്തെല്ലാമാണോ വരുന്നത് അതിനനുസരിച്ചുള്ള ഒരു പ്രവൃത്തിയാണ് മനസ്സ് തരുന്നത്. എന്നാൽ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ഏതാണ് തെറ്റ്, ഇത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ആ വിവേചനം വരുന്നത് എവിടെ നിന്നാണ് വരുന്നത്? ബുദ്ധിയിൽ നിന്നാണ് വരുന്നത്. അപ്പം അവിടെയാണ് ബുദ്ധിയും മനസ്സും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പൊ പിന്നെന്താണ്? മിഥ്യാഹങ്കാരം, ഞാൻ എന്നുള്ള ബോധം എല്ലാവരുടെ ഉള്ളിലുണ്ട് അല്ലെ. അത് ഇതെന്റേതാണ്, ഇത് ഞാൻ എന്നുള്ളതാണ്. അതിനെയാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്നുള്ളത് വരുമ്പോഴാണ് എനിക്ക് ആഗ്രഹങ്ങൾ വരുന്നത്. മറ്റുള്ളവരെക്കാൾ ഞാൻ നന്നായിരിക്കണം, മറ്റുള്ളവർ എന്നെ സന്തോഷിപ്പിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവർ എന്നെ, ഞാൻ നല്ലത് ഏത് കാര്യം ഞാൻ ചെയ്തു കഴിഞ്ഞാലും എല്ലാവരും പറയണം അത്രയും നന്നായിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയണം. അതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്? ആ ഞാൻ എന്നുള്ള ബോധത്തിൽ നിന്ന് വരുന്നതാണ് അല്ലെ. ആ ഞാൻ എന്നുള്ള ബോധമാണ് നമ്മുടെ മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആ മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സ്, അപ്പൊ ഇന്ദ്രിയങ്ങളുടെ കൂടെ വരുന്നതാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും കൂടി ചേരുമ്പോ എന്തായി? 8 ആയി അല്ലെ.
ഇത് അപ്പൊ നമ്മുടെ സൂക്ഷ്മ ശരീരം കഴിഞ്ഞു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ളത് ചേർന്നിട്ടാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം ഉണ്ടായിട്ടുള്ളത്. പിന്നെന്താണ്? അവ്യക്തത എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അത് നമുക്ക് അവസാനം പറയാം. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ. അതെല്ലാവർക്കും അറിയാലോ. ഏതാണ് കർമ്മേന്ദ്രിയങ്ങള്? കൈകാലുകള്, പിന്നെന്താണ്? നമ്മുടെ ശബ്ദം എന്ന് പറയുന്നത്, ജനനേന്ദ്രിയങ്ങള്, ബുധം, ഇതെല്ലാം കൂടിയാണ് കർമ്മേന്ദ്രിയങ്ങൾ നമ്മൾക്ക് വരുന്നത്. അതിനുശേഷം നമ്മൾക്ക് വരുന്നതാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? കണ്ണുകള്, മൂക്ക്, വായ്, അതൊക്കെ അറിയാലോ, 5 സെൻസസ് നമ്മൾ പറയുന്നത്. അപ്പൊ പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഈ 5 ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 5 ഇന്ദ്രിയ വിഷയങ്ങൾ? ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളല്ലേ. മനസ്സ്, രൂപം, കാഴ്ച, കേൾവി, ഇതൊക്കെയാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്തൊക്കെ നമ്മൾ ചെയ്യുന്നു, അതാണ് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുന്നത്. കണ്ണുകൊണ്ട് കാണുന്നു അല്ലെ, അപ്പൊ കാഴ്ച. അതുപോലെ നമ്മളെന്താണ്? വായു കൊണ്ട് എന്താണ്? ശബ്ദമാണ് അതിന്റെ കൂടെ വരുന്നത്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളിലും ഇന്ദ്രിയ വിഷയങ്ങളിലും ശബ്ദം എന്നുള്ളത് വരും. അത് കൺഫ്യൂഷൻ വരരുത് കേട്ടോ രണ്ടും. അതായത് നമ്മൾ വായ കൊണ്ട്, നമ്മുടെ സംസാരത്തിൽ കൂടിയാണ് മറ്റുള്ളവരോട് ഇതാവുന്നത് അല്ലെ, അതുകൊണ്ടാണ് അതിന് കർമ്മേന്ദ്രിയമായിട്ട്. അതുപോലെ ഭക്ഷണം കഴിക്കാനും നമ്മൾ അതാണ് ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ ശബ്ദം എന്ന് പറയുന്നത് കർമ്മേന്ദ്രിയത്തിലും ഉണ്ട്, ഏതിലാണ്? ഇന്ദ്രിയ വിഷയങ്ങളിലും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ 15 ആയില്ലേ. ഇപ്പൊ 15, 20, 23 ഇനി ബാക്കിയുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത് നമ്മളുടെ അവ്യക്തത എന്ന് പറയുന്നത്. ഈ അവ്യക്തത എന്ന് പറയുന്നതാണ് നമ്മുടെ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. അത് ഓരോരുത്തരും നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ശരീരമെല്ലാം ഉരുവാകുമല്ലോ. നമ്മളുടെ ഇതിനു മുമ്പത്തെ എത്രയോ കോടി ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ജന്മങ്ങളിലെ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഭഗവാൻ നമ്മുടെ ശരീരം തീരുമാനിക്കും. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് ശരിക്കും. ഈ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോ എന്താ പറയാ, ഇന്ദ്രപദവി ആരാണ്? മഹാബലിയുടെ കാര്യത്തിൽ തന്നെ പറയും. എനിക്ക് വ്യക്തമായിട്ട് മുഴുവനായിട്ട് ഇതായിട്ട് അറിയില്ല. മഹാബലി ആണെന്നാണ് എന്റെ ഓർമ്മ. അപ്പൊ അവർക്ക് ഇന്ദ്രപദവി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, ഭഗവാന്റെ അടുത്തേക്ക് അപ്പൊ തന്നെ പോയിട്ടുണ്ടാവും. ആ ഒരു പദവി ആഗ്രഹിച്ചത് കൊണ്ട് വീണ്ടും ഇന്ദ്രനായിട്ട് ഇരിക്കേണ്ടി വന്നു എന്നുള്ള മാതിരി പറയും. അതായത് നമുക്ക് എന്താ ആഗ്രഹം ഉണ്ടെങ്കിലും ആ ആഗ്രഹപൂർത്തി ഭഗവാൻ നടത്തും. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലോ. എന്നാൽ ഇപ്പൊ ഇപ്പൊ അംബാനി മാതിരി പൈസ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉണ്ട് നിൽക്കും നമ്മൾക്ക്, ഒരാൾക്ക്, ആരെങ്കിലും ആവട്ടെ. അപ്പൊ ഉണ്ടെന്ന് വിചാരിക്കും. ഈ ജന്മത്തിൽ ചിലപ്പോൾ അയാൾ അത്രയും ദരിദ്രനായിരിക്കും. പക്ഷെ ഭഗവാൻ ആ ആഗ്രഹം നടത്തി തരും ഏതെങ്കിലും ഒരു ജന്മത്തില്. പക്ഷെ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അത്രയും പുണ്യം നമ്മൾ സമ്പാദിക്കണം. ആ പുണ്യം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അത്രയും ജന്മങ്ങൾ നമ്മൾ ഈ ലോകത്തേക്ക് വന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾക്ക് ആദ്യം പഠിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഏത് ആഗ്രഹങ്ങളും ബാക്കി നിർത്തരുത് എന്നുള്ളതാണ്. എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാല്, അത് നല്ലതായാലും ചീത്തയായാലും, ഏത് ആഗ്രഹങ്ങൾ നമ്മൾ നടക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ആ ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു ജന്മം നമ്മൾ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഭഗവാൻ അങ്ങനത്തെ ഒരു ജന്മം നമ്മൾക്ക് തരും. ഇപ്പൊ നമ്മൾ അവര് പറഞ്ഞില്ലേ, ആ ധൃതരാഷ്ട്രയുടെ കാര്യം പറഞ്ഞില്ലേ, ആ ശാപം കിട്ടിയിട്ട് ആ ശാപം ഫലിക്കാൻ വേണ്ടിയിട്ട് 50 ജന്മം ധൃതരാഷ്ട്ര അതിന് വേണ്ടിയിട്ടാണ് 50 ജന്മം പോയിക്കൊണ്ടിരുന്നത്. കാരണം അത്രയും പുണ്യം കിട്ടണം, 100 പുത്രന്മാരെ കിട്ടാൻ. ശാപം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്താണ് നമ്മൾ പറയുന്നത്? 5 ഇന്ദ്രിയ വിഷയങ്ങളാണ്. പിന്നെ രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം, ഇതെല്ലാം ചേർന്നിട്ടാണ് ഇതെന്ന് പറയുന്നത് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ. അപ്പൊ ആ 3 അവ്യക്തത എന്ന് പറയുമ്പോൾ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത് നല്ല കാര്യങ്ങളാവാം, ചീത്ത കാര്യങ്ങളാവാം. അതിനൊക്കെ പാപ പുണ്യോ എന്തെങ്കിലും ഉണ്ടാവും. അതാണ് പ്രതിപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അറിവാണ് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്ന അറിവ്, നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവ്. ആ ക്ഷേത്രത്തിനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭൗതിക പ്രകൃതി അറിയുന്ന മാതിരിയാണ്, ഓരോ ജീവഗണങ്ങളെ കുറിച്ച് നമ്മൾ അറിയുന്ന മാതിരിയാണ് അല്ലെ. അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം. ഇത് ഒരു 5 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഒരാള് ആർജിക്കേണ്ട ഗുണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അമാനിത്വം, അദംഭിത്വം, അഹിംസ, ശാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യമാത്മവിനിഗ്രഹ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവജ, ജന്മ മൃത്യുജരാവ്യാധി, ദുഃഖദോഷാനുദർശനം, ആസക്തിരാന വിശ്വംഗ, പുത്രധാരാ ഗൃഹാദിഷു, നിത്യം ച സമചിത്തത്വം, ഇഷ്ടാനിഷ്ടോപപത്തിഷു,
മയി ചാനന്യ യോഗേന ഭക്തിർ അവ്യഭിചാരിണി വിവിക്തദേശ സേവിത്വം രതിർ ജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യാതതോ അന്യഥ. അപ്പൊ ഇതില് എത്ര ഗുണങ്ങളാണുള്ളത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതകളെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താണ് കർമ്മം എന്താണെന്ന് പറഞ്ഞു അല്ലെ? അല്ല, ക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു. ക്ഷേത്രജ്ഞൻ ആരാണ്? പരമാത്മാവാണ്. അതുപോലെ തന്നെ ജീവാത്മാവാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? ക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് കിട്ടി. ഇനി എന്താണ് പറയുന്നത്? ജ്ഞാനെന്ന് പറഞ്ഞ എന്താണ്? എന്താണ്? വിനയം, ഗർവില്ലായ്മ, ഈ ഗുണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്താണ് വിനയം, എന്താണ് ഗർവില്ലായ്മ, എന്താണ് അഹിംസ, ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് ആ ഗുണങ്ങളിൽ നമ്മളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് അന്വേഷിക്കുക. ഇതാണ് ജ്ഞാനം എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാം, അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ രാവിലെ തൊട്ട് ഇന്നത്തെ ചെയ്യുന്ന ഒരു ലിസ്റ്റ് ഉണ്ടാവും നമ്മൾക്ക് അല്ലെ? ആ ലിസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഞാനാണ്. കാരണം നമ്മൾ ഭൗതികതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ലിസ്റ്റിൽ എഴുതി വെക്കുക. ഇന്ന് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ ഇതിലേതെങ്കിലും നമ്മൾ ആലോചിക്കാറുണ്ട്, നമുക്ക് ഇന്ന് എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ വിനയത്തോടു കൂടി മാത്രമേ സംസാരിക്കുള്ളൂ, ഗർവില്ലാണ്ട് മാത്രമാണ് എന്റെ മനസ്സിൽ ഒരിക്കലും ഗർവുണ്ടാവില്ല, ഇതല്ലെങ്കിൽ ഇത് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കാറുണ്ടോ? ഒരാളെ ഞാൻ ഇന്ന് കുറ്റപ്പെടുത്തില്ല, അങ്ങനെ നമ്മൾ ആലോചിക്കാറുണ്ടോ? അപ്പൊ ഈ ഗുണങ്ങളൊക്കെ സമ്പാദിക്കലാണ് സത്യത്തില് പറഞ്ഞാല് ജ്ഞാനം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു മിനിറ്റ് കേട്ടോ. ഇനി എന്താണ് വിനയം? വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കുകയാണ് നമ്മൾ എന്താണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്, നമ്മളൊരു ഭഗവാന്റെ സേവകൻ മാത്രമാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളുടെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടാവില്ല. കാരണം നമ്മളുടേതല്ലാത്ത ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വിനയം വരും അല്ലെ? അപ്പൊ അതിനാണ് വിനയം എന്ന് പറയുന്നത്. എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ഒരു അറിവാണ് നമ്മൾക്ക് വിനയം എന്ന് പറയുന്നത് കേട്ടോ. 19 ഗുണങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. 19 സദ്ഗുണങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും, ഇത് എങ്ങനെയാണ് നമ്മൾക്ക് ലഭിക്കുക? കറകളഞ്ഞ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് ലഭിക്കുക. അപ്പൊ ഈ ഭക്തിയുത സേവനങ്ങളിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ 19 ഗുണങ്ങൾ നമ്മൾക്ക് വേസ്റ്റ് ആണ്. ഇത് എല്ലാ ഗുണങ്ങളുള്ള ആളാണെന്ന് വെച്ചോളൂ, എന്നാലും ഭഗവാനിലുമായിട്ട് കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മറ്റുള്ളവർക്ക് ഗുണങ്ങളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതൊരു പുണ്യ സമ്പാദനത്തിന് വേണ്ടി മാത്രമാണ് അത് ഉപകരിക്കുള്ളൂ. ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് അത് ഉപകരിക്കില്ല. നമ്മൾ ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകണ്ടേ? നമ്മൾ ജയിലിന്റെ ഉള്ളിലാണ്. അപ്പൊ നമ്മൾക്ക് എന്ത് ഗുണം ഉണ്ടായി കഴിഞ്ഞാലും നമ്മുടെ ലക്ഷ്യം എന്താണ്? ജയിലിൽ നിന്ന് പുറത്തു പോകുക എന്നുള്ളതാണ്. അത് സാധിക്കണം. അപ്പൊ ആ ജയിലിൽ നിന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പ്രീതി വേണം, ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പൊ ആ ഭഗവാനുമായിട്ടുള്ള ഒരു കണക്ഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, എവിടേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ എവിടേക്കാ പോകേണ്ടതെന്ന് നമ്മൾക്ക് അറിയില്ല, നമ്മൾക്ക് കുറെ അറിവുണ്ടെന്ന് മറ്റു കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിനയം എന്ന് പറയുന്നത് എന്താണ്? എന്നാൽ പക്ഷേ ഇനി അടുത്തത് ഭഗവാൻ നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഈ ശ്ലോകത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ 19 ഗുണമൊക്കെ അത്ര എളുപ്പമാണോ സമ്പാദിക്കാനായിട്ട്? എല്ലാം ഇതിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ 19 കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമാണോ ഈ ഒരു ജന്മത്തില്? അത് നമ്മളൊക്കെ ഇപ്പൊ ഭഗവത്ഗീത പഠിക്കാനായിട്ട് തുടങ്ങുന്നത്, ഇപ്പൊ ഇത് മനസ്സിലാക്കാൻ തുടങ്ങുന്നത് തന്നെ കുറച്ചാൾക്കാരെങ്കിലും ഒരു 50 വയസ്സാവുന്ന ലെവലിലാണ്, 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇത്രയും കാലം നമ്മൾ വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലെ? അപ്പോ അത് സാധിക്കൂ. പക്ഷെ എന്താണ് ഭഗവാൻ നമ്മളോട് പറയണെന്നുണ്ടെങ്കിൽ, ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് 6 അധ്യായങ്ങൾ മുഴുവൻ നമ്മൾ എങ്ങനെ ഭക്തി ചെയ്യണം എന്നാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചത് അല്ലെ? അപ്പൊ നമ്മൾ ലളിതമായ രീതിയിൽ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് വന്നോളും എന്നാണ്. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രയത്നിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഇനി ഹിംസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അഹിംസ, ഗർഭില്ലായ്മ നമ്മൾ പറഞ്ഞു അല്ലെ. എന്താണ്? നമ്മളുടേതല്ല, എല്ലാം ഭഗവാനാണ് തരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്തായിരിക്കും? എല്ലാം ഭഗവാൻ തന്നാണ്. അപ്പൊ നമുക്ക് അതിനോടൊരു അഹങ്കാരം ഉണ്ടല്ലേ, എന്റേതല്ലാത്ത ഒരു സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനോട്, അത് തന്ന ആളോടുള്ള ഒരു ബഹുമാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുക അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിലെ വിനയവും ഗർഭില്ലായ്മയും വരും. ഇനി അഹിംസ എന്ന് പറയുന്നത് എന്താണ്? അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ അഹിംസ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വാക്കുകളിലും അഹിംസ ഉണ്ടാവണം എന്നാണ്. ഒരാളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതും കൂടി അഹിംസയിൽ വരുന്നുണ്ട്. മറ്റുള്ളവരെ സങ്കടപ്പെടുത്തരുത്. പക്ഷെ ചിലപ്പോൾ സമയത്ത് അവർ തെറ്റായിരിക്കും ചെയ്യുന്നത്, ഓക്കെ, അത് നമ്മൾക്ക് മനസ്സിലാവും. പക്ഷെ അതിനുവേണ്ടി എങ്ങനെ റിയാക്ട് ചെയ്യണം, അവരെ നല്ല രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അതായത് നമ്മൾ പറയില്ലേ, പഴത്തിൽ സൂചി കുത്തുക എന്ന് പറയില്ലേ, അറിയില്ല, അതിൽ അത്രയും ഇതായിട്ടല്ലേ പോവുക. അതുപോലെ ആയിരിക്കണം നമ്മളുടെ സംഭാഷണം എന്നാണ് പറയുന്നത്. മുമ്പിലുള്ള ആൾക്ക് മനസ്സിലാവും വേണം, എന്നാൽ അവർക്ക് സങ്കടം വരാനും പാടില്ല എന്നുള്ള ലെവലിൽ നമ്മൾ സംസാരിക്കാൻ പഠിക്കണം. എപ്പോഴും ഹിതകരമായ സംഭാഷണം ഉണ്ടാവണം എന്നുള്ളതും കൂടി ആണ് അഹിംസയിൽ പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്? മറ്റുള്ള ജീവികളെ നമ്മൾ ഉപദ്രവിക്കരുത്. കാരണം നമ്മൾക്ക് ഭക്ഷണത്തിനായിട്ട് ഒരുപാട് എന്താണ് വെജിറ്റേറിയൻ ഐറ്റംസ് നമ്മുടെ ലോകത്തുണ്ട്. ആൻഡ് നമ്മളുടെ പല്ലുകളൊക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ പറഞ്ഞ ഒരു വന്യ മൃഗങ്ങളുടെ മാരത്തെ പല്ലുകളൊന്നല്ല, അല്ലെ, ദംഷ്ടകളൊന്നല്ല നമ്മൾക്കുള്ളത്. അപ്പൊ നമ്മൾക്ക് എന്താണ്, ഒരു ശുദ്ധ സസ്യാഹാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ജീവിക്കാം. അപ്പൊ കഴിയുന്നതും എന്ത് ചെയ്യുക, മറ്റുള്ള ജീവികളെ ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ ജീവൻ നശിപ്പിക്കാതിരിക്കുക, നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ദേഹത്ത് ഒരു സൂചി കുത്തുമ്പോ, ഒരു സൂചിയുടെ ഒരു മുന കുത്തിയാൽ മതി, എത്ര വേദന എടുക്കും അല്ലെ. അറിയാതെ തന്നെ മറ്റൊരാളുടെ മേല് ഒരാൾ വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ മേല് ഇടിച്ചു, അവരുടെ നഖം നമ്മളുടെ മേലെ കൊണ്ടുവന്നിരിക്കും. അവര് പർപ്പസ് ആയിട്ട് ചെയ്തതല്ല, എന്നാൽ തന്നെ നമ്മൾക്ക് എത്ര വേദന ഉണ്ടാവും. എങ്ങനെയാ നമ്മൾ റിയാക്ട് ചെയ്യുക? നമ്മുടെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെ നോക്കിയിട്ടാ നടക്കണേ, ഇത്രയും ബോധമില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഇതൊക്കെ നമ്മൾ സ്ഥിരം ചോദിക്കുന്ന ഡയലോഗാണ് അല്ലെ. അപ്പോ നമ്മൾ ഒരു ആളെ നമ്മൾ കൊല്ലണമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു നേരത്തെ നമ്മുടെ വായുടെ രുചിക്ക് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കണം. അപ്പൊ ശരിക്കും അതോടുകൂടി അവരുടെ ജീവിതം നശിച്ചു പോവാണ് അല്ലെ. അപ്പൊ അത് നമ്മൾക്ക് അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ നമ്മൾക്ക് ഭഗവത്ഗീത നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തത് എന്താണ്? ഇനി ക്ഷമ വേണം. അതുപോലെ തന്നെ നമ്മളിപ്പോ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി, ഓക്കെ. അപ്പൊ നമ്മൾ പറയണ്ടേ, ഞാൻ ഒരാഴ്ച ജപിച്ചു, എനിക്ക് ഒരു കാര്യമില്ല, എന്റെ ജീവിതത്തിൽ ഒന്നും ഒരു മാറ്റം വരണ മാതിരിയില്ല. ഇത് ഒരു ദിവസത്തില്ല. എന്താണ് പറയുന്നത്? സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അദോഷജേ അഹൈതുകി അപ്രതിഹത എന്നാണ് പറയുന്നത്. തുടർച്ചയായിട്ട് ചെയ്യണം. എപ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല അല്ലെ. നമ്മൾക്ക് കിട്ടാൻ പോകുന്ന കാര്യം അത്രയും വലിയ കാര്യമാണ്. നമ്മൾ ഈ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മൾക്കൊരു മോചനമാണ് ഭഗവാൻ തരുന്നത്. അത് ഈ നമ്മൾ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ കോടി ജന്മങ്ങൾ നമ്മളിവിടെ കടന്നുപോയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ദ്വാപര യുഗത്തിന്റെ അവസാനത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാനും വന്നതാണ്. ഭഗവാൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിട്ട് പോയി, ഭഗവാനെ കണ്ട എല്ലാവരെയും. എന്നിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ എന്തായാലും എന്താണ്, നമ്മൾക്കൊരു ചാൻസ് ആണ് വേണ്ടത് അല്ലെ. അപ്പൊ എന്ത് വേണം? ക്ഷമ വേണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? ഭഗവാൻ എന്തായാലും കാരുണ്യമുള്ള ഒരാളാണ്. നമ്മൾ അർഹിക്കുന്നതിൽ കൂടുതൽ മാത്രമാണ് ഭഗവാൻ തരുള്ളൂ എന്നുള്ളത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പൊ നമ്മൾക്ക് അർഹിക്കുന്നതിനാൽ കൂടുതലുള്ള കാര്യങ്ങൾ, നമ്മൾക്ക് കൂടുതൽ സന്തോഷമായാലൊക്കെ ഭഗവാൻ നമ്മൾക്ക് കൂടുതലായി തരിക. അതിന് ദുഃഖമാണെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ട അത്രയ്ക്ക് ദുഃഖം ഒരിക്കലും ഭഗവാൻ നമ്മൾക്ക് തരില്ല. കാരണം ഭഗവാൻ അത്രയും കാരുണ്യാണ്. അപ്പൊ ആ ക്ഷമ വേണം. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് എന്താ പറയാന്നുണ്ടെങ്കിൽ, ഒരു യങ് കപ്പിൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു കുട്ടി വേണമെന്നുണ്ടാവും അവർക്ക്. അത് ആദ്യത്തെ തവണ തന്നെ, ആദ്യത്തെ മാസം തന്നെ ഒരു കുട്ടി ഉണ്ടാവണമെന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമാണോ? ക്ഷമ വേണം അല്ലെ. അതിനുവേണ്ടി പ്രയത്നിക്കണം. അതിന് കഴിഞ്ഞിട്ട് എന്തായാലും ഈ ഒരു ലൈഫിൽ നമ്മൾക്ക് ഒരു കുട്ടി ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവണം. അതുപോലെ നമ്മളുടെ ഉള്ളിൽ എന്തുണ്ടാവണം? അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, എന്തായാലും ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട്. ഭഗവാൻ ഏത് കാര്യത്തിലും നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ രക്ഷിക്കും. എത്ര ദുഃഖം വന്നു കഴിഞ്ഞാലും ഭഗവാൻ നമ്മുടെ കൈ പിടിച്ച് കയറ്റിക്കോളും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. ആ ക്ഷമ നമ്മൾക്ക് ഉണ്ടാവണം. അങ്ങനെ വരുമ്പോ തന്നെ എന്തുണ്ടാവും? ലാളിത്യം ഉണ്ടാവും. നമ്മൾക്ക് പ്രൗഢി കാണിക്കണം തോന്നില്ല, ഞാൻ ഒന്നുമല്ല എന്നുള്ളത്. നമ്മൾ ഇന്നലെ നമ്മൾ കേട്ടതാണല്ലേ ക്ലാസ്സില്. ഭഗവാന്റെ ആ ശ്വാസോച്ഛ്വാസത്തിന്റെ ലെവലൊക്കെ വെച്ച് നമ്മൾ പറഞ്ഞ് കണക്ക് വെച്ച് നോക്കിയപ്പോ ഒരു മാതാജി പറഞ്ഞോളേ, നമ്മൾ എന്ത് തുച്ഛാണ് എന്നുള്ളത്.
അത് നമ്മൾക്ക് മനസ്സിലായാൽ മതി. നമ്മൾ തുച്ഛാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ലാളിത്യം, ഞാൻ വലിയ ആളെല്ലാം തോന്നിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ലാളിത്യം വരും. അപ്പൊ എന്ത് വേണം? എന്നിട്ട് ഭഗവാനെ അറിയാൻ നമ്മൾ ശ്രമിക്കും അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിക്കണം എന്ന് പറയുന്നത്. അതിന്റെ ശുചിത്വം എന്ന് പറയുന്നത് നമ്മുടെ ബാഹ്യമായിട്ടുള്ള ശുചിത്വം. നമ്മുടെ ശരീരത്തിനെ എപ്പോഴും നമ്മൾ വൃത്തിയാക്കി വെക്കണം. കാരണം എന്താണ്? ഇതൊരു ക്ഷേത്രമാണ്, ഭഗവാനാണ് ഉള്ളിലിരിക്കുന്നത്. അത് എപ്പോഴും നമ്മൾ വൃത്തിയാക്കി വെക്കണം അല്ലെ? അത് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാലാണ് നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിന് കുറച്ച് ഒരു ദിവസം കൂടി സാധിച്ചു എന്ന് പറയും, നമുക്ക് കുറച്ച് സമയം വേണം അല്ലെ? അതാണ് നമ്മുടെ ബാഹ്യ ശുചിത്വം എന്ന് പറയുന്നത്. ആന്തരിക ശുചിത്വം എങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്? ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മന്ത്രത്തിൽ കൂടി നമ്മൾക്ക് നമ്മളുടെ മനസ്സിന്റെ ശുചിത്വം കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെന്താണ്? സ്ഥൈര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരത എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. നമ്മൾ ദൃഢനിശ്ചയത്തോടു കൂടി ഒരു ദിവസം ഞാൻ നാമം ചൊല്ലി, അടുത്ത ദിവസം എനിക്ക് മൂടില്ല, ഞാൻ ചെയ്തില്ല, അങ്ങനെയല്ല. അതൊരു സ്ഥിരതയോടെ ആയിട്ട് വളരെ കുറച്ചാണ്, 10 മിനിറ്റാണ് എനിക്കത് ചെയ്യാൻ സാധിക്കുന്നു ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും 10 മിനിറ്റ് ഞാനത് ചെയ്യും എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മൾക്ക് വേണം. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾക്ക് കൂട്ടിയിട്ട് കൊണ്ടുവരാം അല്ലെ? അതുപോലെ ആത്മസംയമനം എങ്ങനെയാണ് വരുന്നത്? എല്ലാവരും തുല്യമായിട്ട് കാണാനുള്ള ആ ഒരു അവസ്ഥ നമ്മളിൽ എത്തണം. കാരണം എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും ഇത്രയ്ക്ക് നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഭഗവാന്റെ അടുത്തെത്തണ കാര്യമൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾക്ക് ഒരു വീട്ടിലെ എങ്ങനെയാണ് നമ്മൾക്ക് ദേഷ്യം വരുന്നത്? നമ്മൾ വിചാരിച്ച മാതിരി ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യുന്നില്ല എന്നുള്ളത് വരുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾക്ക് ദേഷ്യം വരും അല്ലെ? ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ഒരു അപ്പുറത്തുള്ള ഒരാളാണ് ആ കാര്യം ചെയ്തിട്ട് എന്തെങ്കിലും നമ്മൾക്ക് പറ്റാത്ത മാതിരി ചെയ്യുമ്പോൾ നമുക്ക് അപ്പൊ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ വിളിച്ച് പറയും അല്ലെ? അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ആ അവസ്ഥയിൽ നമ്മൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ആലോചിക്കാനുള്ള ഒരു ഇത് നമ്മുടെ ഉള്ളിൽ വേണം. ആ ഒരു അനലൈസേഷൻ, നമ്മൾ എന്താണോ ഒരു സമയം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ എങ്ങനെ മാറ്റിയെടുക്കാം. ഇപ്പൊ ആ ഒരു സന്ദർഭത്തിൽ അവർ സ്ഥാനത്ത് നമ്മളായിരുന്നുണ്ടെങ്കിലും അതേ തരത്തിലായിരിക്കും റിയാക്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിയാക്ഷൻ ഉണ്ടാവില്ല. കാരണം ഞാനാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടാവുക, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ആ ഒരു ബോധമാണ് നമ്മളുടെ ഉള്ളിൽ വേണ്ടത്. അപ്പൊ മറ്റുള്ളവരെയും നമ്മളുടെ സ്ഥാനത്ത് നിർത്തി കാണാനുള്ള ഒരു കഴിവാണ് ശരിക്കും ആത്മസംയമനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഓവറായിട്ടുള്ള സന്തോഷങ്ങളും നമ്മൾക്ക് വരില്ല അല്ലേ? കാരണം എന്തുണ്ടെങ്കിൽ ഇതും കടന്നു പോകുന്നതാണ്. അടുത്ത നിമിഷത്തിൽ ഏതെങ്കിലും ദുഃഖം വരാന്നുള്ളത് നമ്മൾക്ക് അറിയാം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, അപ്പൊ ഇതെല്ലാം കണക്ട് ആയിട്ടാണ് വരുന്നത്. അപ്പൊ എന്ത് വരും? അപ്പൊ അങ്ങനെ എല്ലാം ഭഗവാൻ തന്നതാണ്. ഇപ്പൊ നമ്മൾ തന്നെ പറയാണ്, ഇപ്പൊ നമ്മളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് വെച്ചോളൂ, അടുത്തൊരാളുടെ കയ്യിൽ നമ്മൾ കടം വാങ്ങണം. ഓക്കെ, കടം വാങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. നമുക്ക് ഏതോ ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടാന്ന് വെച്ചു, നമ്മുടെ റിലേഷൻസ് ആയിരിക്കാം, നമ്മൾക്ക് അത്രയും വേണ്ടപ്പെട്ട ആരെങ്കിലും അവർ തരാൻ റെഡിയുമാണ് എന്ന് വെച്ചോളൂ. എന്നാലും നമ്മൾ എന്താ ചെയ്യുക? അവർ പറയാണ് നിങ്ങൾക്ക് ഞാൻ 10,000, എനിക്ക് 1000 രൂപയുടെ ആവശ്യമുണ്ട്. അവർ ധാരാളം മനസ്സിലൂടെ പറയാണ് വേണമെങ്കിൽ 2000 രൂപ തരാം, 2000 രൂപ വെച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ചു കൊടുക്കേണ്ട പൈസയാണല്ലോ. അപ്പൊ നമ്മൾ ഒരിക്കലും 2000 വാങ്ങില്ല. എന്താ കാരണം? ഈ 1000 രൂപ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഈ 2000 വാങ്ങി കഴിഞ്ഞാൽ നമ്മൾ 2000 രൂപ തിരിച്ചു കൊടുക്കണം അല്ലേ? അപ്പൊ അതുപോലെ ആ ഒരു മനസ്ഥിതി വരുമ്പോ, പക്ഷെ ഇത് നമ്മളുടെ കയ്യിലുള്ളതാണ് 2000 രൂപ, നമ്മൾ സമ്പാദിച്ച പൈസയാണെങ്കിലോ ആ 2000 രൂപ എങ്ങനെയെങ്കിലും നമ്മൾ ചെലവാക്കാൻ നോക്കും. കറക്റ്റ് അല്ലേ പറയുന്നത്? അപ്പോ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ എല്ലാം ഭഗവാൻ നമ്മൾക്ക് തന്നതാവുമ്പോ, ഭഗവാൻ തന്ന സാധനം ഏറ്റവും കുറവ് ഉപയോഗിക്കാനാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ? അത് ഭൗതിക കാര്യങ്ങൾക്കാവുമ്പോ. ഭഗവാന്റെ കാര്യങ്ങൾക്കാവുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഭഗവാന് വേണ്ടി തിരിച്ചു കൊടുക്കുകയാണ് അല്ലേ നമ്മള്. അപ്പൊ എന്താണ്? അപ്പൊ ആ ഒരു മനസ്ഥിതി നമ്മുടെ ഉള്ളിൽ വരുമ്പോ തന്നെ എന്തുണ്ടാവും? നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറയാൻ തുടങ്ങും. എനിക്ക് എത്ര പറ്റുമോ, എനിക്ക് എത്ര സാധിക്കുമോ അത്രയ്ക്ക് ഉപയോഗിച്ചാൽ മതി, അത്രയ്ക്കുള്ള സന്തോഷം മതി എന്നുള്ള ലെവലിലേക്ക് നമ്മളെ സ്ഥിരപ്പെടുത്താനായിട്ട് നമ്മൾക്ക് സാധിക്കും. നിമിത്യാഹങ്കാരമില്ലായ്മ. അപ്പൊ നമ്മൾക്ക് അഹങ്കാരം ഉണ്ടോ? നമ്മളുടേതായിട്ടുള്ള ഒന്നും നമ്മുടെ കയ്യിലില്ല, നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല അല്ലേ? അങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മള് വരുമ്പോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മൾ തിരിച്ചു പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഒന്നും കൊണ്ടുപോകുന്നില്ല. എന്തെങ്കിലും കൊണ്ടുപോകാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ അതാണ് ആ മിഥ്യ. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്നുള്ള ആ അറിവാണ് മിഥ്യാഹങ്കാരമില്ലായ്മ എന്ന് പറയുന്നത്. ഇനി ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ അതുപോലെ തന്നെ അറിയാം, എത്ര നമ്മൾ പൈസ സമ്പാദിച്ചാലും, എത്ര അറിവുള്ള ആളായാലും, എത്ര വലിയ സയന്റിസ്റ്റ് ആണെങ്കിലും, എത്ര വലിയ ഡോക്ടർ ആണെന്നുണ്ടെങ്കിലും ജനനത്തിൽ നിന്നോ മരണത്തിൽ നിന്നോ വാർദ്ധക്യത്തിൽ നിന്നോ ഇപ്പൊ നമ്മൾ ആ കോവിഡ് സമയത്ത് കണ്ടു ഒരുപാട് ഡോക്ടർമാര് അവർ എത്ര സെൽഫ്ലെസ് ആയിട്ടാണ് സേവനങ്ങൾ ചെയ്തത് അല്ലെ? എന്നാൽ അവർക്ക് സ്വയം മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു. എത്ര ഡോക്ടർമാരാണ് മരണപ്പെട്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് എന്താ മരുന്നിനെ കുറിച്ച് അറിവില്ലേ? എന്താ ഏത് സമയത്ത് കഴിക്കണം എന്നുള്ളത് അറിവില്ലേ? അതൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവില്ലേ?
എന്നിട്ടും എങ്ങനെ ഒരു മരണം കീഴ്പ്പെടുത്തി? എത്രയോ യങ്ങായിട്ടുള്ള ആൾക്കാരാണ് മരിച്ചു പോയതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല. അപ്പൊ എത്ര അറിവുണ്ടായാലും ഏതൊരു ഡോക്ടറാണെന്നുണ്ടെങ്കിലും എന്താണ് ഈ ജനന മരണങ്ങളും വാർദ്ധക്യ രോഗം എന്നുള്ളതിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ആ അറിവ്, അതുപോലെ വൈരാഗ്യം, മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ മക്കളോടും നമ്മുടെ ഫാമിലിയോടുള്ള ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ്, അതായത് നമ്മൾ വേണം നമ്മുടെ ലൈഫില് നമ്മൾക്ക് സന്തോഷമാണ്, നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് തന്നെയാണ് അത് ഇവരൊക്കെ അല്ലെ. നമ്മുടെ ലൈഫിൽ ഒരു ഭർത്താവോ ഭാര്യയോ ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ്. അതുപോലെ മക്കളും ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവരെല്ലാം വേണ്ടാന്ന് വെക്കണമെന്ന് ഒരിക്കലും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഓവറായിട്ട് അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക, നമ്മൾ സ്വയം മറക്കാണ്. ഭഗവാനെ മറന്നുകൊണ്ട് ഭൗതികമായ അറ്റാച്ച്മെന്റ് ഉണ്ടാവരുത് എന്നുള്ളതാണ് പറയുന്നത്. നിഷ്കളങ്കമായ ഭക്തി വേണം. പിന്നെ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഇത് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാനപ്രസ്ഥ ലെവലിലേക്ക് നമ്മൾ വരണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഭൗതിക ബന്ധങ്ങളെക്കാൾ കൂടി നമ്മളുടെ കടമകൾ നമ്മൾ ചെയ്യണം. ഒരു ഭർത്താവിനോട് മക്കളോടുള്ള കടമകളൊക്കെ ചെയ്തു കഴിഞ്ഞ് ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കണം. ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കണം. അതാണ് അൾട്ടിമേറ്റ്ലി നമ്മളും ആരുമായിട്ടാണ് ബന്ധമുള്ളത്? ഭഗവാനുമായിട്ട് മാത്രമാണ് ബന്ധമുള്ളൂ. ഇത് താൽക്കാലികമായിട്ട് വന്നിട്ടുള്ള റിലേഷൻസ് ആണ് ഇവരൊക്കെ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടലാണ് നമ്മളുടെ ഈ മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപ്പൊ അങ്ങനെ കുറച്ചൊരു വിരക്തി വരണം. നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ വെക്കണം എന്നുള്ളതാണ്. ഈ ഭഗവത്ഗീത പഠനത്തിനായാലും ഇവിടെ ഓരോരുത്തരും വന്നിരിക്കുന്നത് അവർക്ക് വേണ്ടിയുള്ള സമയമാണ്. അവരുടെ ഭർത്താവിന് വേണ്ടിയിട്ടോ മക്കൾക്കോ വേണ്ടിയിട്ടുള്ള സമയമല്ല അല്ലെ. ഈ ഒരു സമയത്തിനാണ് നമ്മൾ പറയുന്നത് എന്തെന്ന്, എന്താ പറയാ, വൈരാഗ്യം കൊണ്ടുവരിക എന്ന് പറയുന്നത്. അല്ലാണ്ട് എല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതല്ല. ഇനി സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഇനി ഏകാന്ത സ്ഥലത്ത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് കുറച്ചു നേരം നമ്മൾക്ക് തനിച്ച് നമ്മളുടേതായിട്ട് സമയമാണ്. അതായത് കാട്ടിൽ പോയിരിക്കണം എന്നല്ല, നമ്മൾക്ക് വേണ്ടി നമ്മളുടെ ഒരു സമയം ഒതുക്കണം. നമ്മളെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട്, ഒരു ഭക്തി സംഘത്തിൽ ഇരിക്കാനായിട്ട്, അങ്ങനെയൊക്കെ. അതാണ് ഏകാന്തമായ സ്ഥലം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, അതിന് ഭഗവത്ഗീതയോ ഭാഗവതത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. ഇതെല്ലാമാണ് എന്തെന്ന് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനം ബാക്കിയുള്ളതൊക്കെ എന്താണ്? അജ്ഞാനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മ ന സത്തൻ സദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചു ഉള്ളതാണ് ബ്രഹ്മം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഇത് ബ്രഹ്മം എന്നാണ് കേട്ടോ. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഇനി ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് ഇനി അടുത്തത് പറയുന്നത്. ഇത് 13ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ. അവിടെ ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അപ്പൊ എന്താണ് ഏതൊന്നിന്റെ അറിവ്? അപ്പൊ നമ്മള് ജ്ഞാനം പറഞ്ഞു അല്ലെ, അതാണ് ഈ അറിവ് എന്ന് പറയുന്നത്, ജ്ഞാനം. ഓക്കെ, ഏത് ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാലും നമുക്ക് സനാതനമായതിനെ ആസ്വദിക്കാൻ സാധിക്കൂ. ഭഗവാനെ ഇഷ്ടപ്പെടാനും എന്താണ് ഭക്തി സേവനങ്ങളെ നമ്മൾ ആസ്വദിക്കാനും സാധിക്കുന്നതായിരിക്കും. ഏതിനെ കുറിച്ചുള്ള അറിവ് കൊണ്ടാണ് നമ്മൾക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നത്, ഭഗവാനെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്? അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. ജ്ഞേയം എന്ന് പറഞ്ഞ ഒബ്ജക്റ്റ് ആണ്. ഏതിനെ കുറിച്ച് അറിഞ്ഞാലാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക, പരമായ സന്തോഷം ഉണ്ടാവുക? എവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് പരമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുക? ഭഗവത് ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ. അപ്പൊ അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അറിവാണ് ജ്ഞാനം. ഏതാണോ അതിന്റെ ഒബ്ജക്റ്റ്? ഭഗവാനാണ് അല്ലെ. ഭക്തിയുത സേവനങ്ങളാണ്, ഭഗവാനാണ്. അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പം അനാദിയും, അപ്പൊ എന്താണ്? അനാദിയും എന്നെ ആശ്രയിച്ച് ഉള്ളതുമാണ് ബ്രഹ്മം. അതായത് ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചാണ്. ഇവിടെ ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഈ ഭഗവത്ഗീതയില് പല ശ്ലോകങ്ങളിലും പല തരത്തിലാണ് ബ്രഹ്മം എന്നുള്ളത് പറയുക കേട്ടോ. അപ്പൊ എന്താ പറയാ? ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിസ്തരണത്തിന്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അല്ല സോറി,
നമ്മൾ എന്താ പറയാ, ജ്ഞേയം എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള, അതായത് ഏതാണോ അറിയുന്നത് ആ അറിവാണ് ഞാനെന്ന് പറയുന്നത്. ഞാനും ജ്ഞേയവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഞാനെന്ന് പറഞ്ഞ എന്താണ്? ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യോ? അതായത് ഞാനെന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഇപ്പൊ എന്താ പറഞ്ഞു, നമ്മൾ ഈ ഗുണങ്ങളൊക്കെ നമ്മൾ സമ്പാദിക്കുക, അമാനിത്വം, അദമ്പിത്വം, ഇങ്ങനത്തെ ഗുണങ്ങളൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് അറിയാം അല്ലെ? ആ ഗുണങ്ങള് അത് അങ്ങനെ അതിന് തന്നെയാണ് ആ അറിവിനെ കുറിച്ചുള്ള, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഗുണങ്ങളാണ് നമ്മളിപ്പോ ഇത്ര നേരം പറഞ്ഞത്, അമാനിത്വം, അദമ്പിത്വം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാനെ അറിയാന്നുള്ളതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് അതീന്ദ്രിയമായിട്ടുള്ള അറിവ്, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അത് എങ്ങനെ നമ്മൾക്ക് വരും, അങ്ങനെ നമ്മൾ ഭക്തി സേവനങ്ങൾ വരുമ്പോൾ ഏത് ഗുണങ്ങളൊക്കെയാണ് നമ്മൾക്ക് വരുന്നത് എന്നുള്ളതാണ് ഞാൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഇനി ഏതിനെ കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾക്ക് സന്തോഷങ്ങൾ ലഭിക്കുന്നത്, പരമമായ സന്തോഷം ലഭിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ. അതാണ് ഒബ്ജക്റ്റ് ഓഫ് നോളജ് ആണ് ജ്ഞേയം എന്ന് പറയുന്നത്. ഏതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്, അതാണ് ജ്ഞേയം. മനസ്സിലായോ? ഭഗവാനാണ് അതിന്റെ ഉത്തരം. അതാണ് അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം, ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഇനി കർമ്മക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് ഭഗവാൻ പ്രതിപാദിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത് ഈ അറിവ്, ഇനി അറിയേണ്ടവയെ ആദ്യം ജീവാത്മാവിനെ കുറിച്ചും പിന്നെ പരമാത്മാവിനെ കുറിച്ചും പറയുന്നു. ക്ഷേത്രജ്ഞനായ ഈ രണ്ടുപേരെ കുറിച്ചും അറിയുന്നവർക്ക് ആ ജീവിതത്തിന്റെ അമൃതം നുകരാം. അപ്പൊ മനസ്സിലാവുണ്ടോ? അപ്പൊ എന്താണ് ജ്ഞേയം എന്ന് പറയുന്നത്? അപ്പൊ ഏതിനെ കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾക്ക് സന്തോഷം ഉണ്ടാവുക? നമ്മൾ രണ്ട് ക്ഷേത്രജ്ഞന്മാരാണുള്ളത്. നമ്മൾക്ക് ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. കറക്റ്റ്? അത് ഉറപ്പല്ലേ? അത് മനസ്സിലായില്ലോ? ജീവാത്മാവും പരമാത്മാവും ആണ് ക്ഷേത്രജ്ഞൻ എന്നുള്ളത് മനസ്സിലായില്ലേ? അതിൽ ഡൗട്ട് ഒന്നുമില്ലല്ലോ? ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ആ ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള അറിവ് നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സന്തോഷം ഉണ്ടാവും. ഇതും ഉറപ്പല്ലേ? ഓക്കെ. അപ്പോ ശരിക്കും അതായത് അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആത്മീയധാമത്തിലേക്ക് പോണത് അല്ലേ? അപ്പൊ അതിനാണ്, അപ്പൊ ഇവരെ കുറിച്ചുള്ള അറിവ്, ഈ പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചുമുള്ള ആ അറിവുണ്ടല്ലോ, അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായോ? ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവ്, അതാണ് ജ്ഞേയം എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനും കഴിഞ്ഞു, ജ്ഞേയം കഴിഞ്ഞു. ക്ഷേത്രം, രണ്ട് ക്ഷേത്രജ്ഞന്മാരെ പറ്റി പറഞ്ഞു, ക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞു, നമ്മൾ ജ്ഞാനത്തിനെ പറ്റി പറഞ്ഞു. ഇനി ന്യായമാണ് ഇവിടെ നമ്മൾ പറഞ്ഞത് 13ാമത്തെ ശ്ലോകത്തില്. സർവദാ പാണിപാദം സർവദോക്ഷി ശിരോമുഖം സർവദാ ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ജ്ഞേയം ഏതിനെ കുറിച്ചുള്ള അറിവാണ്? പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചുമുള്ള അറിവാണ് ജ്ഞേയം എന്ന് പറഞ്ഞു. ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്യാണ് ഈ 14ാമത്തെ ശ്ലോകത്തില്. എന്താണ്? കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പരമാത്മാവ് എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും ക്ഷീരോദക സായി വിഷ്ണുവിന്റെ രൂപത്തിലുണ്ട് എന്ന് പറഞ്ഞു അല്ലെ? പക്ഷേ നമ്മുടെ ഓരോ അണുവിലും, നമ്മുടെ ദേഹത്തിന്റെ ഓരോ അണുവിലും ആ പരമാത്മാവിന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും നമ്മുടെ ഓരോ അംശത്തിലും, നമ്മുടെ ഇതിലെ ഓരോ അംശത്തിലും ഈ പരമാത്മാവിന്റെ സാന്നിധ്യം നമ്മൾക്കുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. സർവ്വവ്യാപിയാണ് ഈ പരമാത്മാവ്. അപ്പൊ ഈ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ? അപ്പൊ രണ്ട് തരത്തിലുണ്ട് ഭഗവാൻ. അത് നമ്മുടെ ഒന്ന് പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് നമ്മളെ പൂർണ്ണമായിട്ടും അറിയുന്നു. ഇനി മറ്റേതോ നമ്മൾ ഭഗവാനെ സർവ്വവ്യാപിയാണെന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും പറയുക. എന്താ കാരണം? അപ്പൊ നമ്മൾ പറയും ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് സർവ്വവ്യാപിയാണെന്ന് പറയുന്നത് എന്ന്? അപ്പൊ അതിനെങ്ങനെയാ പറയാന്നുണ്ടെങ്കിൽ, ഭഗവാൻ ഒരു രാജാവ് വന്നു കഴിഞ്ഞിട്ട് ഒരു രാജ്യത്തിലെ ഓരോ മുക്കിലും മൂലയിലും പോയിട്ട് ഇരിക്കേണ്ട അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അത്രയും ആൾക്കാരെ അവിടെ എന്താണ് നിയമിച്ചിട്ടുണ്ടാവും ഓരോ സ്ഥലത്തെ കാര്യങ്ങൾ. അവര് ഭഗവാനെ നേരിട്ട് വിളിച്ച് വിവരങ്ങൾ പറയുമ്പോ ഇന്ന സ്ഥലത്ത് ഇന്നതാണ് നടക്കുന്നത്, ഇന്ന സ്ഥലത്ത് ഇന്നതാണ് നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പറയും അല്ലെ? അങ്ങനെ ഭഗവാൻ അറിയും. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെങ്ങനെയാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാ അറിയുന്നത്? നമ്മളുടെ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ഭഗവാൻ അറിയുന്നു. അതുപോലെ തന്നെ ഈ ഭൗതിക ലോകത്തില് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആരുണ്ട്? ദേവതകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ ദേവതകളും ഓരോ കാര്യത്തിന്റെ
എന്താണ് നിയന്ത്രിക്കുന്ന ആൾക്കാരാണ് അല്ലെ, ഓഫീസേഴ്സ് ആണ്. അപ്പൊ അവര് ത്രൂവും ഭഗവാൻ വിവരങ്ങൾ അറിയുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിലിരിക്കുന്നതും പുറത്തിരിക്കുന്നതുമായിട്ട് എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഓരോ നിമിഷവും അറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ സർവ്വവ്യാപിയാണ്. അപ്പൊ പരമാത്മാവ് എന്താണ്? ഇപ്പൊ നമ്മൾ തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ആ പരമാത്മാവിന് ഓരോരുത്തരെ പറ്റിയും അറിയാം. കാരണം എന്താണ്? ഓരോരുത്തരുടെ ഹൃദയത്തിലും ഉണ്ട് അല്ലെ. അപ്പൊ എന്നെ പറ്റിയും അറിയാം, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഓരോ മാതാജിമാരെ പറ്റിയിട്ടും ആ പരമാത്മാവിനെ അറിയാം. അപ്പൊ ഇതാണ് പരമാത്മാവിനെ കുറിച്ചുള്ള അറിവായിട്ട് പറയുന്നത്. ഇനി അടുത്തത് സർവേന്ദ്രിയ ഗുണാപാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭ്യ ശൈവ നിർഗുണം ഗുണഭോക്ത്യജ. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും. ഇത് ത്രിഗുണാതീതൻ എന്നാണ് കേട്ടോ. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി അടുത്തത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാണ്. ആരെ പറ്റിയിട്ട്? പരമാത്മാവിനെ പറ്റിയിട്ട് വീണ്ടും പറയുകയാണ് ചെയ്യുന്നത്. പരമാത്മാവിനോ എല്ലാ ഗുണങ്ങളും ചേർന്നതാണ് അല്ലെ. ഭഗവാനെ എല്ലാ സർവൈശ്വര്യങ്ങളും ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാൻ തന്നെയാണ് പരമാത്മാവായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. അപ്പൊ അതായത് ഈ പരമാത്മാവിന്റെ സാങ്ഷൻ ഇല്ലാണ്ട്, നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിന്റെ സാങ്ഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല, കേൾക്കാൻ സാധിക്കില്ല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ ചൈതന്യം നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താണ്? ഈ ജീവാത്മാവ് ഉള്ളിൽ വന്നിട്ട് പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾക്ക് ആ ചൈതന്യം നമ്മൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത് അല്ലെ. ആ നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആ ചൈതന്യം പോയി കഴിഞ്ഞാൽ എന്തായി? ആ ജഡവസ്തുവായി കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ഒരാളുടെ ഡെഡ് ബോഡിക്ക് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ? നമുക്ക് ചിന്തിക്കാൻ സാധിക്കൂ? പ്രവർത്തിക്കാൻ സാധിക്കൂ? ഇല്ല. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾക്കുള്ളത് ഏതിലാണ്? നമ്മളുടെ ആ സ്ഥൂല ശരീരത്തിലാണ്, ആ ഡെഡ് ബോഡി ആയിട്ട് കിടക്കുന്ന ആ ശരീരത്തിലാണ്. ആ ഇന്ദ്രിയങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ആ ചൈതന്യം പോയി കഴിഞ്ഞാൽ? ഇല്ല. അപ്പൊ ആ ചൈതന്യം, ഉള്ളിലേക്ക് വരുന്ന ആ ചൈതന്യമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. എന്നാൽ ഭഗവാൻ ഇന്ദ്രിയങ്ങളുണ്ട്. പ്രത്യേകിച്ച് വല്ല ഇന്ദ്രിയങ്ങളുടെ ആവശ്യമുണ്ടോ? ഇല്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. അതുപോലെ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നു. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ജന്മങ്ങൾ കൊടുക്കുന്നു. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവർക്ക് ദുഃഖങ്ങളായാലും സുഖങ്ങളായാലും അനുഭവിക്കാൻ കൊടുക്കുന്നു. ഇതെല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്. എന്നാൽ ഭഗവാൻ അതിന് വ്യത്യസ്തനാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. 3 ഗുണങ്ങൾക്ക് അതീതനാണ്. കാരണം ആ 3 ഗുണങ്ങളെ ഭഗവാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ അതിൽ നിന്ന് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനാണ്. എന്നാൽ ആ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതാണ് പറയുന്നത്. നമ്മളെല്ലാവരും ആ 3 ഗുണങ്ങൾ കൊണ്ട് നമ്മളെ കെട്ടിവിട്ടേക്കാണ്, 3 കയറുകളെ കൊണ്ട്. ആ കെട്ടഴിക്കണമെങ്കിൽ അപ്പൊ അത് ശിവദേവൻ അടക്കം എല്ലാവരും ഈ ഭൗതിക പ്രകൃതിയുടെ പൂർണ്ണമായ സ്വാധീനത്തിലല്ല. എന്നാലും അവർക്ക് വന്നു കഴിഞ്ഞിട്ട് അതിനെ അറുത്ത് മേലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. എല്ലാവരും കെട്ടപ്പെട്ടിരിക്കുന്നവരാണ് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തില്. അപ്പൊ ആ കയറ് നമ്മളുടെ കയ്യുമ്മ കയറ് കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ ദാമോദര ലീലയിൽ വന്നു കഴിഞ്ഞിട്ട് ആരാണ്? യശോദാമ്മയാണ് കൃഷ്ണനെ കെട്ടിയത്. കൃഷ്ണനും അഴിക്കായിരുന്നു, അത് വേറെ കാര്യം. എന്നാലും ആ കയർ അഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ വരണം അല്ലേ. അതുപോലെ തന്നെ എന്താണ് ഓരോരുത്തരും നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തരെയും കെട്ടിയിട്ട് എല്ലാവരും കെട്ടിയിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ കെട്ട് മുറിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കെട്ടില്ലാത്ത ഒരാൾ വരണം. കെട്ടില്ലാത്ത ഒരേ ഒരാൾ ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാനാണ് ആ കെട്ട് മുറിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് എനിക്ക് കുറച്ച് നേരത്തെ ക്ലാസ് അവസാനിപ്പിക്കണം കേട്ടോ. നമുക്ക് നാളെ നമ്മൾക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.